ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു റെയിൻബോ. അപ്പോൾ നമ്മുടെ റെയിൻബോ ഫാമിലിയിലേക്ക് ആദ്യമായിട്ട് വരുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ശരിക്കും ഒരു ബിഗ് സർപ്രൈസ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ തന്നെയാണ്. അങ്ങനെ പറയാനുള്ള റീസൺ വേറെ ഒന്നുമല്ല, ഈ ഒരു ബിഗ് ബോക്സ് വീട്ടിലെത്തുന്നത് വരെ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും നമ്മുടെ ഹോം അപ്ലയൻസസിൻ്റെ കൂട്ടത്തിൽ ഇത് വേണം. ആ പറയുമ്പോഴൊക്കെ ഞാൻ വേണ്ട എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണോ അതായിരുന്നു ഈ ബിഗ് ബോക്സിൽ ഒളിപ്പിച്ചിരുന്ന സർപ്രൈസ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സസ്പെൻസ് എല്ലാം ഇട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ടൈറ്റിൽ കണ്ട എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. കൂടെയുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്ത് സജഷൻസ് ആയാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. നിങ്ങൾ പ്രൊഫഷണലായിട്ടോ നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ അൺബോക്സ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് കണ്ടു കാണും. അത്രയ്ക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. ഇത് പെട്ടെന്ന് അങ്ങ് അൺബോക്സ് ചെയ്തെടുത്തതാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ സമയം ആയതുകൊണ്ട് ഫുൾ സാനിറ്റൈസ് എല്ലാം ചെയ്ത് ഔട്ട് സൈഡ് തന്നെ വെച്ചിട്ടാണ് അത് അൺബോക്സ് ചെയ്തെടുത്തത്. ഹസ്ബൻഡും മോനും കൂടെയാണ് അൺബോക്സ് ചെയ്യണത്. ഇപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോയ്ക്ക് ഭയങ്കര ഡിമാൻഡാണല്ലോ. കുറേ പേരൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഈ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് പർച്ചേസ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അൺബോക്സിങ് വീഡിയോസ് എല്ലാവരും ചെയ്യുന്ന കാണുമ്പോൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തിങ്സ് എല്ലാം പർച്ചേസ് ചെയ്തതാണെന്ന്. അപ്പോൾ ഞാൻ ഏതായാലും ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടിയപ്പോൾ അത് നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. അതാ നമ്മൾ അൺബോക്സിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു ഈ ഒരു സമയം കൊണ്ട്. അപ്പം നിങ്ങൾ ടൈറ്റിൽ കണ്ട എല്ലാവർക്കും എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. മോൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. അവനും അവൻ്റെ അപ്പയും കൂടെ പ്ലാൻ ചെയ്തതാണ് അമ്മയ്ക്ക് ഹെൽപ്പാവും എന്ന് പറഞ്ഞിട്ട്. ഞാൻ വേണ്ടാന്ന് പറയുമ്പോൾ അവൻ പറയും അമ്മയ്ക്ക് നല്ല ഹെൽപ്പാവും, അമ്മയ്ക്ക് ഒരുപാട് പണി കുറയും, അങ്ങനെയൊക്കെയാണ് അവൻ പറയുക. അപ്പോൾ ഇതാ നമ്മുടെ അൺബോക്സിങ് ഏകദേശം കഴിഞ്ഞു. കണ്ടോ, നമ്മുടെ സ്റ്റൈലിഷായ ഡിഷ് വാഷർ, ബോഷിൻ്റെ ഡിഷ് വാഷറാണ്. ഇതാണ് ലുക്ക്. കംപ്ലീറ്റ് തെർമോക്കോളെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ വൻ ഡിമാൻഡാണ് ഡിഷ് വാഷറിന്. അതിൻ്റെ കഥ ഞാൻ വഴിയേ പറയാം. നമ്മളിപ്പോൾ ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഡിഷ് വാഷർ. ഇതാണ് അതിൻ്റെ ഉള്ളിലെ സെറ്റപ്പ്. 2 തട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ എന്തൊക്കെ പെട്ടെന്ന് കാണിച്ചു പോവാണ്. ലാസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കിംഗ് കാണിച്ചു തരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ അവരെന്തൊക്കെയോ വെച്ചിട്ടുണ്ട്, എല്ലാം നമുക്ക് ചെക്ക് ചെയ്യണം. ഇതിൻ്റെ കൂടെ ഒരു 6 സ്റ്റെപ്സ് ഫോർ സ്പാർക്ലിംഗ് ഡിഷ് വാഷിംഗ് റിസൾട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറുണ്ട്. അതിൽ എന്തൊക്കെയാണ് 6 സ്റ്റെപ്സ് നമ്മൾ നോക്കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഫസ്റ്റ് നമ്മൾ വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പാത്രങ്ങളെല്ലാം അപ്സൈഡ് ഡൗൺ ആയിട്ട് വെക്കണം, അല്ലെങ്കിൽ സ്റ്റാൻഡിങ് പൊസിഷനിൽ വെക്കണം പ്ലേറ്റ്സ് എല്ലാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവർലാപ്പിംഗ് പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവർ പറയുന്നുണ്ട് ബിഗർ യൂട്ടൻസിൽസ് എല്ലാം ലോവർ ബാസ്ക്കറ്റിൽ വെക്കണം എന്നും സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട്. ഇത്രയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ ഈ റിൻസൈഡ് അവർ പറയുന്നത് സ്റ്റെയിൻ ഫ്രീ യൂട്ടൻസിൽസ് അല്ലെങ്കിൽ ക്ലിയർ ഗ്ലാസസിന് വേണ്ടി ഉള്ളതാണെന്ന് പറയുന്നത്. അത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഉള്ളത് 2 ക്യാപ്സ്യൂൾ ടൈപ്പ് ഡിറ്റർജൻ്റ് ആണ്. അത് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ട് ഇപ്പോൾ. പിന്നെ ഈ ഒരു ബാസ്ക്കറ്റ് ടൈപ്പാണുള്ളത്. ഇത് കട്ട്ലറീസിനാണ്. നമ്മുടെ മൂർച്ചയുള്ള കത്തി സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ. പിന്നെ കറക്റ്റായിട്ട് അവരുടെ യൂസർ മാനുവൽ എല്ലാം ഉണ്ട്, നോക്കിയാൽ നമുക്കെല്ലാം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് കവറിൽ യൂസർ മാനുവലും കുറച്ച് പേപ്പേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്ത സർപ്രൈസ് പ്രോഡക്റ്റ്, നമ്മുടെ ബോഷിൻ്റെ ഡിഷ് വാഷർ. പിന്നെ ഞാൻ ഇതിൻ്റെ ഡിമാൻഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ നമ്മളിത് ബോഷിൻ്റെ സൈറ്റാണ്. ഇവിടെ ഡിഷ് വാഷേഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വേൾഡ്സ് നമ്പർ 1 ഡിഷ് വാഷർ വിൽ ബി ബാക്ക് സൂൺ. അങ്ങനെ എല്ലാ സൈറ്റിലും ഏത് കമ്പനിയുടെയൊക്കെ ഉണ്ടോ അതേപോലെ നമ്മുടെ ഓൺലൈൻ സൈറ്റുകൾക്കെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ് അല്ലെങ്കിൽ നോട്ട് ഡെലിവറബിൾ എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 1.5 മാസമായിട്ട് ഹസ്ബൻഡ് ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. വന്നാലും എല്ലാവരും നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അപ്പോൾ ഇതാണ് ബോഷിൻ്റെ സൈറ്റിൽ ഡിഷ് വാഷറിൻ്റെ ഇമേജ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ബെനിഫിറ്റ്സ് ഓഫ് ഡിഷ് വാഷർ എന്ന് പറഞ്ഞിട്ടൊരു പോർഷൻ കൂടി അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം. $100% മണി ബാക്ക് ഓൺ ഡിഷ് വാഷർ അക്രോസ് ഇന്ത്യയൊക്കെ കൊടുത്തിട്ടുണ്ട്. മണി ബാക്ക് ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് അവർക്ക്.
അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഇവരുടെ പല മോഡൽ ഡിഷ് വാഷേഴ്സിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, റേറ്റ് ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ വാങ്ങിച്ചൊരു വേരിയൻ്റാണിത്. SMS 66G01 എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ വാങ്ങിച്ചത്. വേറെ അവരുടെ ഒരു 3-4 മോഡൽ 4 മോഡൽസ് ഉണ്ടോ, 4 മോഡൽസ് ഉണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഡിഷ് വാഷേഴ്സിൻ്റെ ഡിമാൻഡിനെ പറ്റി ന്യൂസ് പേപ്പേഴ്സിലെല്ലാം വന്ന ന്യൂസിൻ്റെ ഡീറ്റെയിൽസാണ്. ലോക്ക്ഡൗൺ ടൈമിൽ ഹൈ ഡിമാൻഡാണ് ഡിഷ് വാഷേഴ്സിന് ഹിന്ദു, ടൈംസ് ഓഫ് ഇന്ത്യ എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡിഷ് വാഷർ അൺബോക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ. ഇത് ഞാൻ ഫസ്റ്റ് കുറച്ച് പാത്രങ്ങൾ വെച്ച് പരീക്ഷിച്ചതാണ്. അതിൻ്റെ ഓർഡറിലൊക്കെ വെക്കണം, അറേഞ്ച് ചെയ്ത് വെക്കണം കറക്റ്റായിട്ട്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡിഷ് വാഷറിൻ്റെ സ്വിച്ചസ്, ഓപ്ഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. ഓൺ ഓഫ് ബട്ടൺ, പിന്നെ വേരിയോ ഇക്കോ, ഹാഫ് ലോഡ്, എക്സ്ട്രാ ഡ്രൈ എന്ന് പറഞ്ഞിട്ട് 3 ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇൻറ്റൻസീവ് കടായി, എക്സ്പ്രസ് സ്പാർക്കിൾ, ഓട്ടോ എന്ന് പറഞ്ഞ 3 ഓപ്ഷൻസ്. പിന്നെ ഇവിടെ ഡിസ്പ്ലേ ഉണ്ട്, അവർ, മിനിറ്റ്, ചെക്ക് വാട്ടർ, റീഫിൽ സോൾട്ട്, റീഫിൽ റിൻസൈഡ് എന്ന് പറഞ്ഞിട്ട് 3 അലാം ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ എക്കോ, ക്യുക്ക്, പ്രീ റിൻസ് എന്ന് പറഞ്ഞ 3 ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. സ്റ്റാർട്ട് ഇൻ അവർ, പിന്നെ ഉള്ളത് സ്റ്റാർട്ട് ബട്ടൺ. അപ്പോൾ ഈ ഓപ്ഷൻസ് എല്ലാം എന്താണെന്നുള്ളത് നമ്മൾ ഡിഷ് വാഷർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. വേരിയോ എക്കോ എന്നുള്ള ഓപ്ഷൻ എനർജി, വാട്ടർ സേവ് ചെയ്യാനുള്ള ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. ഹാഫ് ലോഡ്, ഓഫ് കോഴ്സ് ഫുൾ ലോഡ് ഇല്ലാത്തപ്പോൾ ഓട്ടോമാറ്റിക്കലി സേവ് എനർജി, വാട്ടർ, ടൈം. പിന്നെ ഉള്ളത് എക്സ്ട്രാ ഡ്രൈ ആണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഡ്രൈ ആവണമെങ്കിൽ ഇൻറ്റൻസിഫൈ ഡ്രൈയിങ് പെർഫോമൻസ്. പിന്നെയുള്ള ഓപ്ഷൻസ് ഇൻറ്റൻസീവ് കടായി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഹെവിലി സോയിൽഡ് ആയിട്ടുള്ള ഡിഷസ്, കടായി, പോട്ട്, പാൻസ് എല്ലാം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ളത്. എക്സ്പ്രസ് സ്പാർക്കിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ 1 hour 20 minute ആണ് വർക്കിംഗ് ടൈം കാണിക്കുന്നത്. ഇവിടെ എക്സ്പ്രസ് സ്പാർക്കിൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് ക്ലീൻ ആൻഡ് ഡ്രൈ ഇൻ 59 minutes ആണ്. അപ്പോൾ നോർമലി സോയിൽഡ് ഡിഷസിനുള്ളതാണ്. പിന്നെ ഓട്ടോ ഓപ്ഷൻ, അത് സെൻസർ കൺട്രോൾഡ് ആണ്. ലൈറ്റ് ടു നോർമൽ സോയിൽഡ് ഡിഷസ് ഇൻ മിക്സ്ഡ് ലോഡ്. പിന്നെ 3 ഓപ്ഷൻസ് ഉള്ളത് ഇക്കോ എന്നുള്ള ഓപ്ഷൻ ഫോർ നോർമലി സോയിൽഡ് ഡിഷസ് ആണ്. ഓൾസോ ലോ എനർജി കൺസംഷൻ ആണ്, അതും ഇക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ ക്യുക്ക് വാഷറിനാണ് ക്ലീൻ ഇൻ 29 minutes ആണ്. പക്ഷേ അവിടെ വിത്തൗട്ട് ഡ്രൈയിങ് ആണ്, ലൈറ്റ്ലി സോയിൽഡ് ഡിഷസ് മാത്രമേ പറ്റുള്ളൂ. പിന്നെ പ്രീ റിൻസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഡിലേ സ്റ്റാർട്ടിനുള്ളതുണ്ട്, റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രസ് ആൻഡ് ഹോൾഡ് ദ സ്റ്റാർട്ട് ബട്ടൺ ഫോർ 3 seconds ടു റീസെറ്റ് ദ ഡിഷ് വാഷർ. അപ്പോൾ ഇത്ര ഓപ്ഷൻസാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഡിസ്പ്ലേയിൽ ചെക്ക് വാട്ടർ, റീഫിൽ സോൾട്ട്, റീഫിൽ റിൻസൈഡ് എന്ന് പറഞ്ഞിട്ട് അലാം ഓപ്ഷൻസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് ഡിഷ് വാഷറിൽ മെയിനായിട്ട് 3 കാര്യങ്ങളാണ് ആഡ് ചെയ്യാനുള്ളത്. ഒരു ഡിഷ് വാഷർ ഡിറ്റർജൻറ്റ്, പിന്നെ സോൾട്ട്, പിന്നെ ഒരു റിൻസൈഡ്. അപ്പോൾ ഇതാണ് നമുക്ക് ഡിറ്റർജൻറ്റ് ആഡ് ചെയ്യാനുള്ള പ്ലേസ്. ഇവിടെ ഡിറ്റർജൻറ്റ് ആഡ് ചെയ്തിട്ട് ഇതിൽ ലോക്ക് ചെയ്യുക. ഇത് ജസ്റ്റ് ഇങ്ങനെ ലോക്ക് ചെയ്താൽ നിൽക്കും. പിന്നെ ഇത് റിൻസൈഡിനുള്ളതാണ്, റിൻസൈഡ്. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു സോൾട്ടിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സോൾട്ടിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഡിറ്റർജൻറ്റിന് പകരം ഡിഷ് വാഷർ ടാബ്ലറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ടാബ്ലറ്റ് ഇടുമ്പോൾ നമ്മൾ സോൾട്ടും വേറെ ഇടണ്ട. അപ്പോൾ നമ്മൾ സോൾട്ടിൻ്റെ ഓപ്ഷൻ്റെ ജസ്റ്റ് വാട്ടർ ആഡ് ചെയ്തിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ റിൻസൈഡ് നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അലാം എപ്പോൾ കാണിക്കുന്നു അപ്പോൾ നമ്മൾ റീഫിൽ ചെയ്താൽ മതി ഈ റിൻസൈഡ് എന്നുള്ളത്. പിന്നെ നമ്മൾ ഡിഷ് വാഷറിൻ്റെ കണക്ഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഔട്ടർ ത്രെഡ് ടാപ്പ് വേണം. ഇത് ബോഷിൻ്റെ ഇങ്ങനത്തെ അപ്ലയൻസസിനെല്ലാം ഇങ്ങനെയൊരു ടൈപ്പ് ടാപ്പാണ് വരുന്നത്. പിന്നെ വേണ്ടത് 16 ആംപിയറിൻ്റെ ഒരു പവർ പോയിൻ്റ് ആണ്. 16 ആംപിയർ തന്നെ വേണം ഇതിന്. പിന്നെ ഉള്ളത് ഡ്രെയിൻ ഔട്ട്ലെറ്റ് ആണ്. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ കണക്ഷൻ പോലെ തന്നെ ഇൻലെറ്റും ഔട്ട്ലെറ്റും വേണം, അതിൻ്റെ കാര്യം ശ്രദ്ധിക്കാം. പിന്നെ നമ്മുടെ ഈ 2 റാക്കിൽ ഇത് ഫസ്റ്റ് റാക്ക്, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു ഫാൻ കാണും, ഒരു ലീഫ് പോലെ. ഇത് മേലത്തെ റാക്കിൻ്റെ തൊട്ടടിയിലുമുണ്ട്. അപ്പോൾ ഇതിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. വെള്ളം നല്ല ഫോഴ്സിൽ വന്ന് പ്ലേറ്റ്സ് എല്ലാം ക്ലീൻ ആവണമല്ലോ. പിന്നെ ഇതിവിടെ ഒരു സോൾട്ടിനുള്ളൊരു പോർഷൻ ഉണ്ട്.
അത് ഈ സോഫ്റ്റ് വാട്ടർ, ഹാർഡ് വാട്ടർ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സോഫ്റ്റ് വാട്ടറിലാണ് ഇത് വർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ഒരു വേസ്റ്റ് ഫിൽറ്റർ ഉണ്ട്, അത് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഒരു റാക്ക്. ഇവിടെ നമ്മൾ പ്ലേറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. ഫസ്റ്റ് പറഞ്ഞ പോലെ എല്ലാം അപ്സൈഡ് ഡൗണോ അല്ലെങ്കിൽ സ്റ്റാൻഡിങ് പൊസിഷനിൽ വെക്കണം. ഇനി മേലെയുള്ള റാക്കിൻ്റെ അടിയിലും ഇതുപോലെ ഒരു ഫാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്ലേറ്റ്സ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പ്ലേറ്റ്സ് വെച്ച ശേഷം ജസ്റ്റ് ആ ഫാനൊന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ അത് കറങ്ങുമ്പോൾ ആ പ്ലേറ്റ്സിൽ തട്ടാതിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സൈഡിൽ നമുക്ക് സ്പൂണെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഒരു പോർഷൻ ഉണ്ട്, അത് അഡ്ജസ്റ്റബിൾ ആണ്. ഇനി ഇത് നമ്മൾ ക്യാപ്സ്യൂൾ, ഡിറ്റർജൻറ്റ് ക്യാപ്സ്യൂൾ എക്സ്ട്രാ വാങ്ങിച്ചതാണ്. നമുക്ക് പൗഡർ ഡിറ്റർജൻറ്റ് കിട്ടും, അതും യൂസ് ചെയ്യാം കേട്ടോ. ക്യാപ്സ്യൂൾ ഇതാ ഇങ്ങനെയാണ്. നമ്മൾ ഈ കവർ മാറ്റിയിട്ട് ആ ക്യാപ്സ്യൂൾ ഇടാനുള്ള പോർഷനിൽ, ആ ഡിറ്റർജൻറ്റ് ഇടാനുള്ള പോർഷനിൽ ഇൻസേർട്ട് ചെയ്തിട്ട് ലോക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഡെമോ കാണിച്ചു തരാൻ വേണ്ടി 1 ഡേയുള്ള ഫുൾ പാത്രങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ട്, ഇപ്പോൾ അത്യാവശ്യം നല്ല ലോഡുണ്ട്, നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ട പാത്രങ്ങളാണ്. 2 റാക്കും ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ ലോഡാണ്, കണ്ടില്ലേ നിങ്ങൾക്ക്. ഇതിൻ്റെ ഫുൾ സ്പൂണ്, കപ്പുകൾ എല്ലാം അതിൻ്റെ ഉള്ളിലൂടെ ഉണ്ട്. എല്ലാം അപ്സൈഡ് ഡൗൺ ആക്കി വെക്കേണ്ടതുകൊണ്ട് അപ്പോൾ അതിൻ്റെ മേലെല്ലാം വെച്ചിട്ടുണ്ട്. ഓവർലാപ്പിങ് പാടില്ല എന്നാണ് പറയുന്നത്, പക്ഷെ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അലുമിനിയം പാത്രങ്ങളും കട്ടി കുറഞ്ഞ ഗ്ലാസ് പാത്രങ്ങളും വെക്കരുതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ ഡിറ്റർജൻ്റ് ആ ക്യാപ്സ്യൂൾ ഇട്ടു, ലോക്ക് ചെയ്തു. നമുക്ക് ക്ലോസ് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തു, പവർ ഓൺ ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ ഓട്ടോ മോഡിലാണ് ഇടുന്നത്. പിന്നെ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് റിൻസൈഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്നതാണ്. റിൻസൈഡ് അവർ പറയുന്നത് സ്റ്റെയിൻ ഫ്രീ യൂട്ടൻസിൽസ് ആൻഡ് ക്ലിയർ ഗ്ലാസസ് എന്ന് അതിനു വേണ്ടിയാണ് പറയുന്നത്. ഒന്നുകൂടെ ഷൈനിങ് കിട്ടാനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യം ഡിറ്റർജൻറ്റ് ആഡ് ചെയ്യുന്ന കൂട്ടത്തിൽ പറഞ്ഞിരുന്നു റിൻസൈഡ്, അതാണ്. നമ്മുടെ ഡിഷ് വാഷറിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1 hour 20 minute ആണ് ഓട്ടോയിൽ വരുന്നത്. നമുക്ക് വേണമെങ്കിൽ രാത്രി ഒരുമിച്ച് പാത്രങ്ങളെല്ലാം ഇട്ടിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ക്ലീനായ പാത്രങ്ങൾ രാവിലെ എടുത്ത് വെച്ചാലും മതി, ഇടിമിന്നലൊന്നും ഇല്ലാത്ത ടൈം ആവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പാത്രമെല്ലാം കഴുകി ഡിഷ് വാഷർ തന്നെ ഓഫായിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം. ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്, ഇത് ടോട്ടൽ വാഷിന് 10 ലിറ്റർ വെള്ളം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതാ നമ്മുടെ പാത്രങ്ങളെല്ലാം ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. കണ്ടോ, എല്ലാ പാത്രവും നല്ല ക്ലീൻ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നല്ല ചൂടായിട്ടിരിക്കുകയായിരിക്കും പാത്രങ്ങളെല്ലാം. ഇത് ഓട്ടോമാറ്റിക്കായി ഹീറ്റർ ഉണ്ട്, അത് നല്ല ചൂടുവെള്ളത്തിലാണ് പാത്രങ്ങൾ കഴുകിയെടുക്കുന്നത്. അതാണ് ഇമ്പോർട്ടൻറ്റ് കാര്യം, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം അതാണ്. അപ്പം നല്ല ക്ലീൻ ആയിരിക്കുമല്ലോ പാത്രങ്ങൾ. അപ്പോൾ എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞെടുത്തോണ്ട് തൊടാൻ പറ്റിയ ചൂടേ ഉള്ളൂ. നമ്മൾ അപ്പം തന്നെ ഓപ്പൺ ചെയ്താൽ നല്ല ചൂടായിട്ടായിരിക്കും ഇരിക്കുന്നത്. എല്ലാം ഡ്രൈ ആയിട്ടിരിക്കുന്നത്, ഉണങ്ങി കിട്ടും നമുക്കെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ, അതായത് ഞാൻ 2 കുഞ്ഞു മക്കളുമായിട്ട് തന്നെയാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. ഹസ്ബൻഡ് വർക്കായിട്ട് തിരക്കായിരിക്കും. അപ്പോൾ വേറെ ഒരു ഹെൽപ്പിനില്ലാത്തതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. അതാണ് ഇങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ കൂടെ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുവരേക്കും ബൈ ബൈ.